നമസ്കാരം, വെൽക്കം ടു മൈ ചാനൽ. ബ്രെഡ് വടയാണ് നമ്മുടെ ഇന്നത്തെ ടേസ്റ്റി റെസിപ്പി. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബ്രെഡ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണിത്. അരി ഒന്നും അരക്കണ്ട, ബ്രെഡ് മാത്രം മതി. ബ്രെഡും കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് വേഗം നോക്കിയിട്ട് വരാം എങ്ങനെയാണിത് തയ്യാറാക്കുന്നത്. ബ്രെഡ് വടക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 8 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. 7-8 സ്ലൈസ് ബ്രെഡ് എടുക്കാം. അതിൻ്റെ ബ്രൗൺ സൈഡൊക്കെ കട്ട് ചെയ്ത് വെച്ചതാണ്. ഒരു സവാള എടുത്തിട്ടുണ്ട്. ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. സവാളയും ക്യാരറ്റും പൊടിയായിട്ട് അരിഞ്ഞു വെച്ചതാണ്. ഒരു ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക് വേണം. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി വേണം. ആവശ്യത്തിന് വെള്ളം. ഞാനിവിടെ 1/4 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ. ആദ്യം എടുത്തു വെച്ചിരിക്കുന്ന ബ്രെഡ് ഇതേപോലെ കൈകൊണ്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കൊടുക്കാം. കൈകൊണ്ട് ഇങ്ങനെ ആക്കുന്നതിന് പകരം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ബ്രെഡ് പൊടിച്ചെടുക്കുകയും ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. അതിനുശേഷം എടുത്തു വെച്ചിരിക്കുന്ന വെള്ളം കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി സവാള ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് വേണമെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. വേവിച്ചുടച്ചെടുത്ത ഉരുളക്കിഴങ്ങും അതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം ആവശ്യം വരുന്നുണ്ടെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ബ്രെഡ് കഷ്ണങ്ങളാക്കിയതോ പൊടിച്ചതോ വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഓരോ ഉരുളകളാക്കി എടുക്കാം. എന്നിട്ടത് പരത്തിയിട്ട് ഉഴുന്ന വടയുടെ ഷേപ്പിലാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം 2 കൈയിലും ഓയിൽ പുരട്ടി കൊടുക്കാം. എന്നിട്ട് ഓരോ ബോൾസ് ആക്കിയെടുക്കാം. അത് പരത്തിയിട്ട് അതിൻ്റെ നടുവിലായിട്ട് ഓരോ ഹോൾസ് ആക്കിയെടുക്കാം. എന്നിട്ട് ഉഴുന്ന വടയുടെ ഷേപ്പിലാക്കി എടുക്കാം. അങ്ങനെ ബ്രെഡ് വടകൾ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് വടകൾ ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് വരട്ടെ, ഉള്ളിയും ക്യാരറ്റൊക്കെ. അതുപോലെ മല്ലിയിലയും കറിവേപ്പിലയും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്തിട്ടില്ല. നിങ്ങൾ തയ്യാറാക്കുമ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മല്ലിയിലയും കറിവേപ്പിലയും ചേർക്കാം. നല്ല ടേസ്റ്റ് ആയിരിക്കും.
അങ്ങനെ ബ്രെഡ് വട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ, ഷെയർ ചെയ്യാൻ മറക്കരുതേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസ് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ നിങ്ങൾ എന്തായാലും ക്ലിക്ക് ചെയ്യണം, എന്നാലേ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക്